ഹായ് എല്ലാവർക്കും നമസ്കാരം. ഇന്ന് വളരെ കളർഫുള്ളായിട്ടുണ്ടാകുന്ന ഒരു വീഡിയോ ആണ് നിങ്ങൾക്ക് മുന്നിൽ എത്തിക്കുന്നത്. കോഴിക്കോട് പുതുതായിട്ട് ആരംഭിച്ച ബേർഡ്സ് പാർക്കിൻ്റെ അതിമനോഹരമായിട്ടുണ്ടാകുന്ന ഒരു വീഡിയോ ആണ് നിങ്ങൾക്ക് മുന്നിൽ എത്തിക്കുന്നത്. വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കോഴിക്കോട് ബീച്ചിലുള്ള ഫൺ സിറ്റി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഫൺ സിറ്റിയിലാണ് ഈ പുതിയതായിട്ടുണ്ടാകുന്ന ബേർഡ്സ് പാർക്ക് ആരംഭിച്ചിട്ടുള്ളത്. ഒരു 2 മാസം ആവുന്നേ ഉള്ളൂ ഈ ബേർഡ്സ് പാർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട്. അപ്പം അതിൻ്റേതായിട്ടുണ്ടാകുന്ന പുതിയ വിശേഷങ്ങളാണ് നിങ്ങൾക്ക് മുന്നിലെത്തിക്കുന്നത്. ഫൺ സിറ്റിയിലേക്ക് നമുക്ക് കയറി നോക്കാം. ഇതിലേക്ക് എൻട്രൻസ് ഫീസ് വരുന്നത് 20 രൂപയാണ്. കൂടാതെ കുട്ടികൾക്കുള്ള വിവിധമായിട്ടുണ്ടാകുന്ന റൈഡുകളുണ്ട്. അതിന് വ്യത്യസ്തമായ ചാർജുകളാണ് ഈടാക്കുന്നത്. ഇത് ബേർഡ്സ് പാർക്കിൻ്റെ എൻട്രൻസ് ആണ്. എൻട്രൻസ് നമ്മൾ കാണുന്ന കാഴ്ചയാണിത്. കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ ഉണ്ട്. കോഴിക്കോട് ബീച്ചിൻ്റെ അടുത്താണ് ഈ ഒരു ബേർഡ്സ് പാർക്ക് ആരംഭിച്ചത്. വളരെ മനോഹരം എന്ന് പറഞ്ഞാൽ കുട്ടികൾക്കും മുതിർന്നവർക്കുമൊക്കെ വളരെ ആസ്വദിക്കാൻ പറ്റുന്ന ഒരു സ്ഥലം തന്നെയാണ് ഈ ബേർഡ്സ് പാർക്ക്. ബേർഡ്സ് പാർക്കിലെ എൻട്രൻസ് ഫീ വരുന്നത് 150 രൂപയാണ്. ഇപ്പം ഒരാഴ്ചക്കാലം ഇവിടെ നിന്ന് അങ്ങോട്ട് 50 രൂപയ്ക്കാണ് ഓപ്പണിംഗ് ഓഫറായിട്ട് അവർ നൽകുന്നത്. അതിൻ്റെ കയറി വരുമ്പോൾ നമുക്കൊരു ഇൻസ്ട്രക്ഷൻ ബോർഡൊക്കെ കാണും. അവിടെ ചെയ്യേണ്ടതും ചെയ്യേണ്ടതായിട്ടുണ്ടാകുന്ന കുറച്ച് കാര്യങ്ങളെ പറ്റിയിട്ട്. നമ്മൾ ഉള്ളിലേക്ക് കയറുമ്പം തന്നെ ആദ്യം കാണുന്നത് കുറച്ച് ചെറിയ തരത്തിലുണ്ടാകുന്ന കിളികളുടെ ഒരു കൂടാണ്. അവയെ കൂട്ടിലിട്ട് വെച്ച രീതിയിലാണ് നമുക്ക് കാണുക. അടുത്ത് നമ്മൾ ബേർഡ്സ് പാർക്കിൻ്റെ ആ ഡോറ് തുറക്കാൻ പോവാണ്. ഡോറ് തുറന്ന് നമ്മൾ ഉള്ളിലേക്ക് കയറാൻ പോവാണ്. ഉള്ളിലേക്ക് കയറുമ്പം തന്നെ ഒരു കൂട്ടം കിളികളാണ് നമുക്ക് നമ്മുടെ ശരീരത്തിലേക്ക് പാറി വരുന്നത് കാണാം. നമുക്ക് ഒരു ബേർഡ്സ് പാർക്കിൽ നമ്മൾ കയറുക എന്നുള്ള ബേർഡ്സ് പാർക്ക് എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് കിളികളെ സ്വതന്ത്രമായിട്ട് വിടുകയാണ് ചെയ്യുന്നത്. നമ്മൾ അതിൻ്റെ ഉള്ളിൽ കയറുക, കിളികളൊക്കെ നമ്മുടെ ശരീരത്തിലേക്ക് പാറി വരുന്നത് കാണാം. അവയ്ക്ക് തിന്നാൻ കൊടുക്കാം. അങ്ങനെ പല കാര്യങ്ങൾ നമുക്ക് ചെയ്യാം. അതിമനോഹരം എന്ന് പറഞ്ഞാൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ആസ്വദിക്കാൻ പറ്റുന്ന അതിമനോഹരമായിട്ടുണ്ടാകുന്ന ഒരു സ്പോട്ടാണ് ബേർഡ്സ് പാർക്ക്. നിങ്ങൾ നിർബന്ധമായിട്ട് വന്ന് കാണണം ഇത്. അവിടെയുള്ള ഗൈഡ് നമുക്ക് കിളികൾക്ക് തീറ്റ കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ കയ്യിൽ തരും. നമ്മുടെ കയ്യിൽ പാത്രം കിട്ടിയാൽ തന്നെ മൊത്തം കിളികൾ പാത്രത്തിലേക്ക് പാറി വരും. നല്ല രസകരമായിട്ടുള്ള ഒരു അനുഭവം തന്നെയായിരിക്കും ഇത് നിങ്ങൾക്ക് ഉണ്ടാവുക. കോഴിക്കോട് ജില്ലയിൽ ആദ്യമായാണ് ബേർഡ്സ് പാർക്ക് ഉള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ അറിവ് തെറ്റാണെങ്കിൽ ക്ഷമിക്കുക. കോഴിക്കോട് ജില്ലയിൽ മുമ്പ് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇപ്പോൾ ഇവർ ഓഫറായിട്ട് ഇപ്പോൾ ഇവർ തുടങ്ങിയിട്ടുള്ളൂ. 1.5 മാസത്തിൻ്റെ ആവുന്നേ ഉള്ളൂ ഏകദേശം തുടങ്ങിയിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് 150 രൂപ എൻട്രൻസ് ഫീ ഉള്ളത് അവർ 50 രൂപയ്ക്ക് ചെയ്യുന്നത്. കൂടുതൽ കിളികളൊക്കെ ഇവിടെ കൊണ്ടുവരാനുണ്ട്. അപ്പം അതൊരു ട്രയൽ വേർഷൻ എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ അവർ ഇത് ചെയ്തത്. വളരെ മനോഹരം എന്ന് പറഞ്ഞാൽ വളരെ മനോഹരമാണ്. കുട്ടികളൊക്കെ കൂട്ടി നിങ്ങൾ വരിക. കുട്ടികൾക്ക് അതൊരു വലിയൊരു അനുഭവമായിട്ടുണ്ടാകുന്ന ഒരു അനുഭവം തന്നെയായിരിക്കും ഇവിടെ ഉണ്ടാവുക. 3 സെക്ഷനായിട്ടാണ് അതുള്ളത്. ഇപ്പോൾ ആദ്യത്തെ സെക്ഷനിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. അത് ലോറിക്കിട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടാകുന്ന ഒരു കാറ്റഗറി പെട്ടുണ്ടാകുന്ന കിളികളാണ് ഇവിടെ ഉള്ളത്. അടുത്ത് നമ്മൾ 2ാമത്തെ സെക്ഷനിലേക്ക് മാറുകയാണ്. ഓരോ സെക്ഷനിൽ നിന്ന് മറ്റൊരു സെക്ഷനിലേക്ക് കടക്കുന്ന ഭാഗത്ത് കിളികളൊന്നും കയറാത്തൊരു ഭാഗമുണ്ട്. അവിടെ നമുക്ക് പേടിയുള്ള ആളുകൾക്ക് വേണമെങ്കിൽ അവിടെ നിൽക്കാനും സൗകര്യമുണ്ട്. അടുത്തത് ലാർജ് കാറ്റഗറി പെട്ടുണ്ടാകുന്ന മക്കാവോ ആണ്. വളരെ മനോഹരമാണ് മക്കാവോനെ കാണാൻ. നല്ല രസകരമായിട്ടുള്ള ആ ഒരു കളറും അതിൻ്റെ ഒരു പാറ്റേണൊക്കെ വളരെ മനോഹരമാണ്. അവയെ നമ്മുടെ ശരീരത്തിലേക്ക് അവർ വേണമെങ്കിൽ വെച്ച് തരും, കയ്യിൽ വെച്ച് തരും. അവയ്ക്ക് തീറ്റ കൊടുക്കാനുണ്ടാകുന്ന സൗകര്യമൊക്കെ അവർ ചെയ്തു തരും. വളരെ രസകരം എന്ന് പറഞ്ഞാൽ വളരെ എൻ്റർടൈൻമെൻ്റ് ആണ്. ഇവിടേക്ക് എൻജോയ്മെൻ്റ് ആണ്. മക്കാവോ ആൾ ഭയങ്കര സൈലൻ്റാണ്. വല്ലാതെ പ്രശ്നങ്ങളൊന്നുമില്ല. മറ്റു കിളികളെ അപേക്ഷിച്ച് വലിയ നമുക്ക് പ്രശ്നങ്ങളൊന്നുമില്ല. അവ അവിടെ ഒരു ഭാഗത്ത് നിൽക്കാന്നേ ഉള്ളൂ. നമ്മുടെ അടുത്തേക്ക് അങ്ങനെ പാറി വരാൻ സാധ്യത കുറവാണ്.
കിളികൾക്ക് പാറി പറന്ന് നടക്കാനുണ്ടാകുന്ന സ്ഥലം ഇവിടെ തന്നെ അവർ സെറ്റാക്കിയിട്ടുണ്ട്. 3 കാറ്റഗറി ആയിട്ടാണ് ഇത് സെറ്റാക്കിയിട്ടുള്ളത്. 3 വിഭാഗം എന്നുള്ള രീതിയിലേക്കാണ്. കുറച്ച് സൈലൻ്റ് ആയിട്ടുണ്ടാകുന്ന ഏരിയയാണ് ഈ ലാർജ് കാറ്റഗറി. ഇവിടെ അധികം പക്ഷികൾ നമ്മളങ്ങനെ പറന്ന് നമ്മുടെ ശരീരത്തിൽ കയറുന്നില്ല. മറ്റ് 2 ഭാഗത്തുള്ളതാണ് കൂടുതലായിട്ട് നമ്മുടെ ശരീരത്തിലേക്ക് പാറി വരുന്നത്. ഈ കൂട്ടിൽ കാണുന്നതാണ് കൊക്കട്ടോ എന്ന് പറഞ്ഞിട്ടുണ്ടാകുന്ന ഒരു വിഭാഗത്തിൽപ്പെട്ടുള്ള പക്ഷിയാണ്. കുറച്ചൊരു പ്രശ്നക്കാരനാണെന്നാണ് പറഞ്ഞത്. പിന്നെ നമ്മൾ 3ാമത്തെ കാറ്റഗറിയിലേക്കാണ് ഇപ്പം കയറിയത്. 3ാമത്തെ വിഭാഗത്തിൽ ഒരു തത്തകളെ പോലെ തന്നെ ഉണ്ടാകുന്ന കിളികളാണ്. ഇതിൻ്റെ പേര് എനിക്ക് അത്ര ഓർമ്മ കിട്ടണില്ല. 3 വിഭാഗത്തിൽ ഏറ്റവും രസകരമായിട്ടുണ്ടാകുന്ന ഭാഗം ഇവിടെയാണ്. ഇവ കൂട്ടമായിട്ട് നമ്മളെ ശരീരത്തിലേക്ക് പാറി വരുന്നുണ്ട്. മറ്റുള്ളവയെ അപേക്ഷിച്ച് കുറച്ച് കൂടുതലാണ് ഇവരെ ഈ ഒരു സ്നേഹം പ്രകടിപ്പിക്കൽ. നമ്മുടെ കഴുത്തിലുണ്ടാകുന്ന ചെയിന്, പിന്നെ ഹെഡ്സെറ്റിൻ്റെ വയർ, ഇതൊക്കെ ഇവ കടിക്കാൻ കുറച്ചും കൂടി സാധ്യത കൂടുതലാണ്. അപ്പം പോകുന്നവരൊന്ന് ശ്രദ്ധിക്കണം കൂടെ നല്ലതാണ്. മനോഹരമായിട്ടുണ്ടാകുന്ന സ്ഥലമാണ് ഇവയ്ക്ക് വേണ്ടിയിട്ട് ഒരുക്കിയിട്ടുള്ളത്. നടന്നു പോകാനുണ്ടാകുന്നൊരു വഴി നമുക്ക് കാണാനും പക്ഷികൾക്ക് പറന്നു നടക്കാനും കളിക്കാനൊക്കെ ഉണ്ടാകുന്ന സ്ഥലങ്ങൾ നല്ല രസകരമാണ്. ഇവിടെ ഈ ഒരു അന്തരീക്ഷം, ഈ ഒരു സ്ഥലവുമൊക്കെ. ബീച്ചിലുള്ള ഫൺ സിറ്റി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഏകദേശം 3-4 കൊല്ലത്തോളമായി അതവിടെ പ്രവർത്തനം തുടങ്ങിയിട്ട്. അതിൽ ഈ ബേഡ്സ് പാർക്ക് എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ അടുത്ത് തുടങ്ങിയിട്ടുള്ളൂ. 1.5-2 മാസത്തിൻ്റെ അടുത്താവുന്നേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ ആളിലേക്ക് എത്തിയിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. വന്ന് കാണേണ്ട, മനോഹരമായിട്ടുണ്ടാകുന്നതും കുട്ടികൾക്ക് സന്തോഷിക്കാനും ഒരു സമയം ചിലവഴിക്കാനും ഉണ്ടാകുന്ന അതിമനോഹരമായിട്ടുണ്ടാകുന്ന ഒരു സ്ഥലം തന്നെയാണ്. നിങ്ങൾ കുട്ടികളെ കൂട്ടിയൊക്കെ ഒന്ന് വരിക. ഇപ്പം എന്താ വെച്ചാൽ ഓഫറുണ്ട്. അത് കഴിഞ്ഞാൽ 150 രൂപയാണ് വരുന്നത്. കുട്ടികളൊക്കെ കൂട്ടി വരിക, കാണുക, സന്തോഷിക്കുക. ബേഡ്സ് പാർക്കിൽ നമ്മൾ പോണത് പൂളുകളാണ്. കുട്ടികൾക്കുള്ള സ്വിമ്മിംഗ് പൂളുകളുണ്ട്. നല്ല വൃത്തിയുള്ളതും അധികം ആഴമില്ലാത്തതുമായിട്ടുണ്ടാകുന്ന പൂളുകളാണ് ഇവിടെ സജ്ജീകരിച്ചിരിക്കുന്നത്. പിന്നെ ചെറിയ ഹാൻഡ് പെഡൽ ബോട്ടുകളുണ്ട് കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ. 40 രൂപയാണ് ചാർജ് ഈടാക്കുന്നത്. ഇതൊക്കെ 40 രൂപ തന്നെയാണ് കുട്ടികൾക്ക് കളിക്കുന്നതിന്. അവർക്ക് വളരെ സന്തോഷകരമായിട്ട് കളിക്കാനും ആസ്വദിക്കാനും പറ്റുന്ന ഒരു സ്പോട്ട് തന്നെയാണ്. അടുത്തത് ആഫ്രിക്കൻ പെരുമ്പാമ്പുണ്ട്. അത് അങ്ങനെ വിഷമില്ലാത്ത ടൈപ്പാണെന്ന് തോന്നുന്നു. അതിനെ അവർ നമ്മുടെ ശരീരത്തിൽ കഴുത്തിലൊക്കെ ഇട്ട് തരും. പിന്നെ വെറുതെ കിടക്കുന്ന പാമ്പിനടുത്ത് തോളിലിട്ടുണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഞങ്ങളാരും വെച്ചില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ അവർ കഴുത്തിലിട്ട് തരും. അപ്പോൾ വീഡിയോ കാണാൻ മനസ്സ് കാണിച്ച എല്ലാവർക്കും നന്ദി. അടുത്ത മനോഹരമായ വീഡിയോയിൽ കാണാം. ബൈ.